ഹായ് ഇൻ ആൻഡ് മീ വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഈസി ആയിട്ട് പയർ എങ്ങനെ തോരൻ ഉണ്ടാക്കാമെന്നാണ് നോക്കുന്നത്. അപ്പോൾ അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് പയർ വേണം, പിന്നെ വെളിച്ചെണ്ണ വേണം 1 ടേബിൾ സ്പൂൺ, പിന്നെ കടുക് 1/4 ടേബിൾ സ്പൂൺ, ചതമുളക് എടുത്തിട്ടുണ്ട് അത് 1/2 ടേബിൾ സ്പൂൺ, മഞ്ഞൾപ്പൊടി 1/4 ടേബിൾ സ്പൂൺ, ഉപ്പ് ആവശ്യത്തിന്, കറിവേപ്പില, പിന്നെ ഒരു സവാള ചെറുതായിട്ട് കട്ട് ചെയ്തത്, പിന്നെ വെളുത്തുള്ളി വേണം, അത് 3-4 വെളുത്തുള്ളി, പിന്നെ 3 ടേബിൾ സ്പൂൺ നാളികേരം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് പയർ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് നമുക്ക് ഒരു ഒനിയൻ ചെറുതായി കട്ട് ചെയ്തത് അത് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ചേർക്കാനുള്ളത് വെളുത്തുള്ളിയാണ്. അപ്പോൾ വെളുത്തുള്ളി ഒരു 4 എണ്ണം നന്നായിട്ട് ചതച്ചതാണ്, അപ്പോൾ അത് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ചേർക്കാനുള്ളത് നാളികേരമാണ്. അപ്പോൾ 3 ടേബിൾ സ്പൂൺ നാളികേരം എടുത്തിട്ടുണ്ട്, അത് ചേർത്ത് കൊടുക്കണം. പിന്നെ വേണ്ടത് കറിവേപ്പിലയാണ്. അപ്പോൾ ആവശ്യത്തിന് കറിവേപ്പില ഇട്ട് കൊടുക്കാം. പിന്നെ വേണ്ടത് ചതമുളകാണ്. അപ്പോൾ അതൊരു 1/2 ടേബിൾ സ്പൂൺ ഉണ്ട്, അതിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ മഞ്ഞൾപ്പൊടി ഒരു 1/4 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉപ്പ് ഒരു 1/2 ടേബിൾ സ്പൂൺ ഉപ്പ് ഇപ്പോൾ ചേർത്തിട്ടുണ്ട്, പോരെങ്കിൽ നമുക്ക് വീണ്ടും ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ട് നമുക്കൊന്ന് കൈ വെച്ച് തിരുമ്മിയെടുക്കണം. കൈ വെച്ച് നന്നായിട്ട് തന്നെ തിരുമ്പുമ്പോൾ പയറിലേക്ക് നല്ലോണം ഉപ്പും മുളകൊക്കെ പിടിക്കും. അപ്പോൾ നമുക്കൊരു 10 മിനിറ്റ് ഇങ്ങനെ വയ്ക്കുക. അപ്പോൾ അതിലേക്ക് നന്നായിട്ട് ഉപ്പൊക്കെ പിടിക്കും. അപ്പോൾ ആ നേരം നമുക്കൊരു പാൻ എടുക്കാം. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ കടുക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ പയർ തോരന് നമുക്ക് വെളിച്ചെണ്ണയാണ് നല്ലത്, അപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവുക. ഇനി വേറെ പണിയൊന്നുമില്ല, നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന പയർ അത് ചീനച്ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ തീ കുറച്ചിട്ടിട്ട് നമുക്ക് വേവിച്ചെടുക്കണം. ഒരുപാട് തീ കൂട്ടിയിട്ട് കൊടുക്കാൻ പാടില്ല, അപ്പോൾ കരിയും. നമ്മളിതിൽ വെള്ളമോ വേറെ ഒന്നും ചേർക്കുന്നില്ല. 10 സെക്കൻഡ് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഒന്ന് മൂടി വയ്ക്കാം. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് തുറന്ന് നോക്കിയിട്ട് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ കരിയാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതേ പയർ തോരൻ നമ്മൾ റെഡി ആയിട്ടുണ്ട്. 10 മിനിറ്റ് ഒക്കെ കഴിഞ്ഞപ്പോൾ അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. നല്ല സൂപ്പർ ടേസ്റ്റാണ്. ഇങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞാൽ ചോറിൻ്റെ കൂടെയൊക്കെ കഴിച്ചാൽ അടിപൊളിയാണ്. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കാൻ ചെയ്യാം. അപ്പോൾ മസ്റ്റായിട്ടും ഇത് ട്രൈ ചെയ്യുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.